ഐക്യരാഷ്ട്ര സംഘടന നിർദ്ദേശിച്ചിട്ടുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി സംസ്ഥാനം തയ്യാറാക്കിയിട്ടുള്ള ആരോഗ്യ മേഖലയിലെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സമയബന്ധിതമായി കൈവരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ എം സി ടി മെഡിക്കൽ കോളേജ് ആശുപത്രി കോംപ്ലക്സ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഐക്യരാഷ്ട്ര സംഘടന നിർദ്ദേശിച്ചിട്ടുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി സംസ്ഥാനം തയ്യാറാക്കിയിട്ടുള്ള ആരോഗ്യ മേഖലയിലെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സമയബന്ധിതമായി കൈവരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കെ എം സി ടി മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്പിറ്റൽ കോംപ്ലക്സ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആരോഗ്യ മേഖലയിൽ നൂതന മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സർക്കാരിനോടൊപ്പം സ്വകാര്യ സഹകരണ സ്ഥാപനങ്ങൾക്കും വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുമേഖലയും സ്വകാര്യ മേഖലയും എന്ന വ്യത്യാസമില്ലാതെ ആരോഗ്യ മേഖല മെച്ചപ്പെടുത്തുന്നതിന് കൈകോർക്കേണ്ടതായിട്ട് നമ്മുടെ നാടിൻ്റെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും അത് ഒഴിച്ചുകൂടാത്തതാണ്. ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനാണ് നാം ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് ആരോഗ്യമേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് നടന്നുവരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് കാലത്ത് ലോകമാകെ പകച്ചു നിന്നപ്പോൾ ആരോഗ്യമേഖലയിൽ ലോകത്താകമാനം ശ്രദ്ധ പിടിച്ചുപറ്റാൻ കേരളത്തിനായി. പല വികസിത രാജ്യങ്ങളും മുട്ടുകുത്തിയപ്പോഴാണ് ഈ നേട്ടമെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. കോവിഡിനെതിരെയുള്ള പോരാട്ടത്തിലെ നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം പൊതുവെ നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധ പിടിച്ചു വയ്ക്കിയതാണ്. നമ്മുടെ സംസ്ഥാനത്ത് നാം ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ അപ്പുറം കോവിഡിന് പോകാൻ കഴിഞ്ഞില്ല എന്നതാണ് പ്രത്യേകത. ചടങ്ങിൽ കെ എം സി ടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ ഡോക്ടർ കെ മൊയ്തു അധ്യക്ഷനായി. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.